ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഞങ്ങൾ ഇന്നൊരു ട്രൈപോഡ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. കുറേ കാലമായി ഒരു ട്രൈപോഡ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ആണ് ഒന്ന് വാങ്ങാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ആ അൺബോക്സിങ് വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ഐറ്റം കൈയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് പൊളിച്ചു നോക്കാം. ഇത് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതനുസരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. കറക്റ്റ് ലെവലിൽ തന്നെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് എവിടെയാണോ ഫോക്കസ് ഉദ്ദേശിക്കുന്നത് ആ ലെവലിലേക്ക് അറേഞ്ച് ചെയ്യേണ്ട സൗകര്യമൊക്കെ ഉണ്ട്. നേരെ വേണേൽ നേരെ വെക്കാം. ഇത് അയക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് വിട്ടാൽ മതി. കഴിച്ചാൽ ഇങ്ങനെ താക്കാൻ പറ്റും. ഇനി ഇത് സെൽഫി സ്റ്റിക്ക് പോലെ ഉപയോഗിക്കാനും പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഇത് നല്ല സ്റ്റെബിലൈസേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ഇല്ല ഷെയ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു 390 രൂപ മാത്രമേ ഇതിന് ചിലവാകുന്നുള്ളൂ. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊണ്ട് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ തുടക്കം നിലയ്ക്ക് ഈ ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ ഐറ്റമാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇത്രയാൾ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത് ഞങ്ങൾ തന്നെ ചെയ്ത ഒരു സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഒരുപാട് വാളാർട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഡ്രോയിങ്ങും കാര്യങ്ങളും എല്ലാം ഇനി ഇത് ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുക. അതുപോലെ ഇനി ഒരു ബൈക്ക് വാങ്ങണം. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇനി പർച്ചേസ് ചെയ്യാനുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണുവാൻ വേണ്ടി ചാനലിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ ക്രാഫ്റ്റ് വീഡിയോസുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.